Standard 7 English Unit-1 Nature's Plenty. ഇതിൽ ഫസ്റ്റ് ചാപ്റ്ററാണ് ഹൗ ഫാർ ഇസ് ദ റിവർ. ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 8 and 9 നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ ഈ വീഡിയോ ലെസണിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 9 ലാസ്റ്റ് പാരഗ്രാഫ്. ഇറ്റ് വാസ് 11 o'clock എന്ന് തുടങ്ങുന്ന പാരഗ്രാഫ് ആണ്. സോ പ്ലീസ് ലിസൺ. It was 11 o'clock and he knew his parents would not return home till evening. സമയം 11 മണിയായിരുന്നു. അവൻ്റെ അച്ഛനും അമ്മയും വൈകുന്നേരം വരെ വീട്ടിൽ തിരികെ എത്തില്ല എന്ന് അവൻ അറിയാമായിരുന്നു. റിട്ടേൺ, തിരികെ എത്തുക. There was a loaf of bread he could take with him and on the way he might find some fruits. Here was the opportunity he had waited for. വീട്ടിലുള്ള ഒരു റൊട്ടിയുടെ കഷ്ണം അവന് കയ്യിൽ എടുക്കാം. പോകുന്ന വഴിയിൽ കുറച്ച് ഫ്രൂട്ട്സും കിട്ടുമായിരിക്കും. ഇത് അവൻ കാത്തിരുന്ന ഒരവസരമാണ്. ലോഫ് ഓഫ് ബ്രെഡ്, റൊട്ടി കഷ്ണം. ഓപ്പർച്യൂണിറ്റി, അവസരം. ഹിസ് മദർ ആൻഡ് ഫാദർ ഹാഡ് ഗോൺ ടു വിസിറ്റ് റിലേറ്റീവ്സ് ഫോർ ദ എൻറ്റയർ ഡേ ആൻഡ് ഹാഡ് ലെഫ്റ്റ് ഹിം ഓൺ ഹിസ് ഓൺ. അവൻ്റെ അച്ഛനും അമ്മയും ബന്ധുക്കളെ കാണുവാനായി പോയിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസം മുഴുവൻ ആ വീട്ടിൽ അവൻ ഒറ്റയ്ക്കായിരുന്നു. റിലേറ്റീവ്സ്, ബന്ധുക്കൾ. ഇഫ് ഹി കെയിം ഹോം ബിഫോർ ഡാർക്ക്, ബിഫോർ ദേ റിട്ടേൺഡ്, ദേ വുഡൻറ്റ് നോ വെർ ഹി ഹാഡ് ബീൻ. അവർ തിരിച്ചു വരുന്നതിന് മുൻപ്, രാത്രിയാവുന്നതിന് മുൻപ് അവന് തിരികെ എത്താൻ കഴിഞ്ഞാൽ അവൻ എവിടെ പോയിരുന്നെന്ന് ആരും അറിയില്ല. He went into the house and wrapped the loaf in a newspaper. Then he closed all the doors and windows. അവൻ വീട്ടിനുള്ളിലേക്ക് കയറി റൊട്ടി കഷ്ണം പൊതിഞ്ഞെടുത്തു. ശേഷം എല്ലാ വാതിലുകളും ജനലുകളും അടച്ചു. റാപ്പ്, പൊതിയുക. റാപ്ഡ്, പൊതിഞ്ഞു. റാപ്പ്, പ്രസൻറ്റ് ടെൻസ്. റാപ്ഡ്, പാസ്റ്റ് ടെൻസ്. And again, wrapped is the past participle form. The path to the river dropped steeply into the valley, then rose and went round the big mountain. പുഴയിലേക്കുള്ള വഴി താഴ്വാരത്തിലേക്ക് ഇറങ്ങി പിന്നെ മുകളിലേക്ക് മലയെ ചുറ്റി പോകുന്നതായിരുന്നു. സ്റ്റീപ്ലി, കുത്തനെയുള്ളത്. It was frequently used by the villagers, the woodcutters, milkmen and mule drivers, but there were no villages beyond the mountain or near the river. ഈ വഴിയിലൂടെ പലപ്പോഴും ഗ്രാമവാസികളും മരം വെട്ടുകാരും പാൽക്കാരും കോവർ കഴുതകളെ നയിക്കുന്നവരും പോകുമായിരുന്നു. പക്ഷേ മലയുടെ അപ്പുറത്തോ പുഴയുടെ അടുത്തോ ഗ്രാമങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. മ്യൂൾ, കോവർ കഴുത. ഫ്രീക്വൻലി, പലപ്പോഴും. വുഡ് കട്ടർ, മരം വെട്ടുകാരൻ. The boy passed a woodcutter and asked him how far it was to the river. ആ കുട്ടി ഒരു മരം വെട്ടുകാരൻ്റെ അടുത്തെത്തിയപ്പോൾ അയാളോട് പുഴയിലേക്ക് ഇനി എത്ര ദൂരമുണ്ടെന്ന് ചോദിച്ചു. The woodcutter was a short but powerful man with a creased and weathered face and muscles that stood in hard, ugly lumps. ആ മരം വെട്ടുകാരൻ ഉയരം കുറഞ്ഞതും ശക്തിമാനുമായിരുന്നു. അയാളുടെ മുഖം ചുളിവുള്ളതും കരുവാളിച്ചതും ഉരുണ്ട വികൃതമായ മാംസപേശികൾ ഉള്ളതും ആയിരുന്നു. ക്രീസ്ഡ്, ചുളിവുകളുള്ള. വെതേർഡ്, കരുവാളിച്ചത്. 7 miles. വൈ ഡു യു വാണ്ട് ടു നോ? 7 മൈൽ. എന്തുകൊണ്ടാണ് നിനക്കത് അറിയേണ്ടത്? ഐ ആം ഗോയിങ് ടു ദ റിവർ. ഞാൻ പുഴയുടെ അടുത്തേക്ക് പോകുകയാണ്. എലോൺ? ഒറ്റയ്ക്കോ? ഓഫ് കോഴ്സ്, തീർച്ചയായും. ബട്ട് ഇറ്റ് ഈസ് ടു ഫാർ. ഇറ്റ് വിൽ ടേക്ക് യു 3 hours ടു റീച്ച് ദർ ആൻഡ് ദെൻ യു ഹാവ് ടു കം ബാക്ക്. ഇറ്റ് വിൽ ബി ഗെറ്റിംഗ് ഡാർക്ക്. ബിസൈഡ്സ് ഇറ്റ് ഈസ് നോട്ട് ആൻ ഈസി റോഡ്. പുഴ വളരെ ദൂരെയാണ്. അവിടേക്ക് എത്തിച്ചേരുവാൻ 3 മണിക്കൂറെങ്കിലും വേണം. പിന്നെ തിരിച്ചു പോരുകയും വേണം. അപ്പോഴേക്ക് ഇരുട്ടാവും. അതുമാത്രമല്ല പുഴയിലേക്ക് ഉള്ള വഴി അത്ര എളുപ്പവുമല്ല. ബട്ട് ഐ ആം എ ഗുഡ് വാക്കർ. എന്നാൽ ഞാൻ നല്ല നടത്തക്കാരനാണ്. ബട്ട് ഐ ആം എ ഗുഡ് വാക്കർ. ദോ ഹി ഹാഡ് നെവർ വാക്ക്ഡ് ഫർദർ ദാൻ ദ മൈൽ ഫ്രം ഹിസ് ഹൗസ് ടു ഹിസ് സ്കൂൾ.
അവൻ അവൻ്റെ വീട്ടിൽ നിന്നും സ്കൂളിലേക്കുള്ള ദൂരത്തേക്കാൾ കൂടുതൽ നടന്നിട്ടില്ല എങ്കിലും അവൻ പറഞ്ഞു, ഞാൻ നല്ല നടത്തക്കാരനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സ്. വാട്ട് പ്രിവെൻറ്റഡ് ദ ബോയ് ഫ്രം സീയിങ് ദ റിവർ? റിവർ കാണുന്നതിൽ നിന്നും ആ കുട്ടിക്ക് തടസ്സമായി നിന്നത് എന്താണ്? ദ തിക്ലി ഫോറസ്റ്റഡ് മൗണ്ടൻ പ്രിവെൻറ്റഡ് ദ ബോയ് ഫ്രം സീയിങ് ദ റിവർ. നിബിഡമായ വനങ്ങൾ ഉള്ള ആ ഒരു മൗണ്ടൻ ആണ് കുട്ടിക്ക് തടസ്സമായി നിന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വാട്ട് ഡിഡ് ദ ബോയ് ഹിയർ എബൌട്ട് ദ റിവർ ഫ്രം ദ വില്ലേജേഴ്സ്? എന്താണ് ഗ്രാമവാസികളിൽ നിന്ന് പുഴയെപ്പറ്റി ആ കുട്ടി കേട്ടത്? ദ ബോയ് ഹേർഡ് എബൌട്ട് ദ ഫിഷ് ആൻഡ് റോക്സ് ഇൻ ദ റിവർ. പുഴയിലുള്ള പാറകളെയും മീനുകളെയും ഒക്കെ പറ്റിയാണ് ഗ്രാമവാസികളിൽ നിന്ന് കുട്ടി കേട്ടിരുന്നത്. വൈ ഡിഡ് ദ ബോയ് ലൈക്ക് ടു വാക്ക് ബെയർഫൂട്ടഡ്? എന്തുകൊണ്ടാണ് ചെരുപ്പില്ലാതെ നടക്കാൻ ആ കുട്ടി ഇഷ്ടപ്പെട്ടത്? ദ ബോയ് ലൈക്ക് ടു വാക്ക് ബെയർഫൂട്ടഡ് ബിക്കോസ് ഹീ ലൈക്ക് ദ ഫീൽ ഓഫ് വാം സ്റ്റോൺസ് ആൻഡ് കൂൾ ഗ്രാസ്. ആ കുട്ടിക്ക് ചെറിയ ചൂടുള്ള കല്ലുകളെയും തണുപ്പുള്ള പുല്ലിനെയും ആസ്വദിക്കാൻ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ആ കുട്ടി ചെരുപ്പില്ലാതെ നടക്കാൻ ഇഷ്ടപ്പെട്ടത്. ഹൗ ഡിഡ് ദ ബോയ് ഗെറ്റ് എ ചാൻസ് ടു സീ ദ റിവർ? പുഴ കാണുവാനായി കുട്ടിക്ക് ഒരു ചാൻസ് കിട്ടിയത് എങ്ങനെയാണ്? ദ ബോയ്സ് പാരൻസ് ഹാഡ് ഗോൺ ടു വിസിറ്റ് ദെയർ റിലേറ്റീവ്സ് ഫോർ ദ എൻറ്റയർ ഡേ ആൻഡ് ദ ബോയ് വാസ് എലോൺ ഇൻ ദ ഹൗസ്, സോ ദേ വുഡൻറ്റ് നോ വേർ ഹി ഹാഡ് ബീൻ. Thus, he got a chance to see the river. കുട്ടിയുടെ മാതാപിതാക്കൾ ബന്ധുക്കളെ കാണാൻ പോയിരുന്നു. ആ ദിവസം മുഴുവൻ അവർ അവിടെ ഉണ്ടായിരുന്നില്ല. ആ കുട്ടി ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് അവർ തിരിച്ചു വന്നു കഴിഞ്ഞാലും കുട്ടി എവിടെയായിരുന്നു എന്ന് അവർക്ക് അറിയാൻ സാധിക്കില്ല. അങ്ങനെയാണ് കുട്ടിക്ക് റിവർ കാണാനുള്ള ഒരു അവസരം കിട്ടിയത്. Did the woodcutter encourage the boy to go to the river? ആ മരം വെട്ടുകാരൻ കുട്ടിയെ എൻകറേജ് ചെയ്തോ, പ്രോത്സാഹിപ്പിച്ചോ റിവറിനടുത്തേക്ക് പോകുന്നതിന് വേണ്ടി? നോ, ദ വുഡ് കട്ടർ ഡിഡ്ന്റ് എൻകറേജ് ദ ബോയ് ടു ഗോ ടു ദ റിവർ. വുഡ് കട്ടർ റിവറിലേക്ക് പോകാൻ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചില്ല. ക്വസ്റ്റ്യൻ നമ്പർ 6. വാസ് ദ ബോയ് എ ഗുഡ് വാക്കർ? പിക്ക് ഔട്ട് ദ സെന്റൻസ് ദാറ്റ് ജസ്റ്റിഫൈ യുവർ ആൻസർ. ആ കുട്ടി ഒരു നല്ല നടത്തക്കാരനായിരുന്നു. നിങ്ങളുടെ ആൻസർ ജസ്റ്റിഫൈ ചെയ്യാൻ സെന്റൻസ് പിക്ക് ഔട്ട് ചെയ്യുക. നോ, ദ ബോയ് വാസ് നോട്ട് എ ഗുഡ് വാക്കർ. ദ ലൈൻസ് ഹി ഹാസൻറ്റ് നെവർ വാക്ക്ഡ് ഫർദർ ദാൻ ദ മൈൽ ഫ്രം ഹിസ് സ്കൂൾ പ്രൂവ് ദിസ്. ആ കുട്ടി ഒരു നല്ല നടത്തക്കാരനായിരുന്നില്ല. ആ കുട്ടി സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് നടക്കുന്ന ആ ഒരു ദൂരം മാത്രമേ നടന്നിട്ടുള്ളൂ എന്നുള്ള ഒരു സെൻറ്റൻസ് ആണ് ഈ ഒരു കുട്ടി നടത്തക്കാരനല്ല എന്ന് പ്രൂവ് ചെയ്യാൻ ഈ ടെക്സ്റ്റിൽ ഉള്ളത്. സോ ദിസ് ഈസ് ദ എൻഡ് ഓഫ് ദിസ് വീഡിയോ. ഇറ്റ് വിൽ ബി കണ്ടിന്യൂഡ് ഇൻ ദ നെക്സ്റ്റ് വീഡിയോ, ദാറ്റ് ഈസ് പാർട്ട് 4, നേച്ചേഴ്സ് പ്ലെൻറ്റി.